പുഴയിൽ രാത്രി മാത്രം നല്ലപോലെ ആക്ടിവിറ്റി കാണിക്കുന്നൊരു മീനാണ് കേട്ടോ ചെമ്പല്ലി. ആ ചെമ്പല്ലിയെ പിടിക്കാനാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. അതായത് കട്ടച്ചൂണ്ട ഇടൽ എന്ന് പറഞ്ഞ പരിപാടിയാണ് കേട്ടോ. തോണിയിൽ പോയിട്ടും എല്ലാതെയും കട്ടച്ചൂണ്ടൊക്കെ ഇടാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതേ തോണിയിൽ പോയിട്ടുള്ളൊരു കട്ടച്ചൂണ്ട ഇടലാണ് ഈ കാണുന്നത്. നല്ലപോലെ കോഴിക്കോടലിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റൊക്കെ നല്ലപോലെ ക്ലീൻ ആക്കിയിട്ട് ഇതേ നമ്മൾ എടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ബൈറ്റ്. ഇനി രണ്ടാമത്തെ ബൈറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ലൈവ് മീനാട്ടോ, അതായത് അനാബസാണ്. അനാബസിന് നല്ലപോലെ ചെമ്പല്ലി അടിക്കും, നല്ല റിസൾട്ടുള്ളതാണ് കേട്ടോ. അപ്പം എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി, നല്ല റിസൾട്ടായിരിക്കും അനാബസിന്. അപ്പോൾ ഇത് ലൈവായിട്ട്. അപ്പോൾ ഇതിനെ കോർക്കേണ്ട രീതി എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ വാലുമ്മലാണ് കേട്ടോ ഇതിനെ അനാബസിനെ കോർക്കേണ്ടത്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ചിക്കനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കോഴിക്കോടിൽ വാങ്ങി കൊടുത്ത് നല്ലൊരു പീസ് ചിക്കൻ കണ്ടു കേട്ടോ. നല്ല മാംസളമായിട്ടുള്ള ഭാഗമുള്ള പീസായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊന്നും നോക്കിയില്ല, അതങ്ങോട്ട് എടുത്തിട്ടോ. പക്ഷേ നമുക്ക് ചിക്കൻ മേൽ ഒറ്റ മീനും കയറിയില്ല കേട്ടോ. ചിക്കൻ മേൽ നല്ലപോലെ ഏരിയൊക്കെ അടിക്കും കേട്ടോ. അപ്പോൾ അത് ഫസ്റ്റ് മീൻ നമുക്ക് കയറിയിട്ടോ. അത് അനാബസ് മേലാട്ടോ കയറിയത്, അതായത് ലൈവ് ബൈറ്റ് മേലാട്ടോ കയറിയത്. ലൈവ് ബൈറ്റൊക്കെ എവിടെ പോയി എന്ന് തന്നെ കാണില്ല, അവൻ്റെ വായിലൊന്നും നോക്കിയിട്ട് കാണുന്നില്ല. പക്ഷെ മീൻ കിട്ടിയിട്ടുണ്ട് എന്തായാലും. പിന്നെ അതേ നമുക്ക് രണ്ടാമത്തെ മീൻ കയറിയത് കോഴിക്കോടല്ലാട്ടോ. അപ്പോൾ ചെമ്പല്ലിനെ മാത്രം നിങ്ങൾ ഇങ്ങനെ കണ്ടോളി, കാരണം ഞാൻ തന്നെയാണ് തോണി തുഴയുന്നതും വീഡിയോ എടുക്കുന്നത് രണ്ടും കൂടി. അപ്പം എല്ലാത്തിനും കൂടി പെട്ടെന്ന് കഴിയത്തില്ല. അതായത് ഒരു ഗോപ്രോ ഒക്കെ വാങ്ങിയിട്ട് ഇൻഷാ അല്ലാഹ് നല്ലപോലെ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. അതായത് അത് വലിച്ചു കയറുന്ന വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് രണ്ടും കൂടി ആയതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അതുപോലെ തന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ മച്ചാന്മാർക്കും ഒരുപാട് നന്ദി അറിയിച്ചുകൊള്ളു കേട്ടോ. കാരണം എൻ്റെ ചാനൽ വണക്കായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് താങ്ക്സ് കേട്ടോ മച്ചാന്മാരെ. അതിൻ്റെ ഇടയിൽ നമുക്കൊരു മീൻ അടിച്ചിട്ടോ. ആ മീൻ അടിച്ചിട്ട് ചെയ്ത പണി നോക്കിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ഓലയുടെ ഉള്ളിലൊക്കെ പോയി ചുറ്റി പിണഞ്ഞ് അങ്ങോട്ട് നിന്ന് ആശാന് നമ്മൾ ചൂട വലിച്ചു നോക്കിയപ്പോൾ മീനുള്ളതായിട്ടുള്ളൊരു ഐഡിയ ഇല്ല. കാരണം എന്തോ ചണ്ടി കുടുങ്ങിയ മാതിരി ഫീൽ ചെയ്ത്. പക്ഷേ അധികം സ്ട്രോങ്ങിൽ നമ്മൾ നെദീംക്കായിട്ട് വലിച്ചില്ല. മൂപ്പർക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം മൂപ്പര് ഒരുപാട് നാളായിട്ട് ഈ പിടുത്തത്തിന് ഇറങ്ങുന്ന ആളാണ്, ഒരുപാട് ഫിഷിങ്ങായിട്ട് ബന്ധപ്പെട്ടുള്ള ആളാണ്. അതേ മൂപ്പര് അത് അടിച്ചപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഓലയുടെ ഉള്ളിൽ ചിലപ്പോൾ മീൻ ഉണ്ടാവുമെന്ന്. പറഞ്ഞ പോലെ തന്നെ ഓലയുടെ ഉള്ളിൽ മീൻ ഉണ്ടായിരുന്നു. നമ്മൾ ഇവിടെ യൂസ് ചെയ്ത ഉക്കുകളെല്ലാം 10-ാം നമ്പർ ഉക്കാട്ടോ. എല്ലാ ചൂണ്ടക്കും നമ്മൾ 10-ാം നമ്പർ ഉക്കാണ് യൂസ് ചെയ്തത്. അപ്പോൾ ലൂക്കാനൻ്റെ ഉക്കുമാണ്. അതായത് ലൂക്കാൻ്റെ ഉക്കാകുമ്പോൾ അത്യാവശ്യം നല്ല ഷാർപ്പും ആയിരിക്കും, വിലയും കുറവായിരിക്കും കേട്ടോ. അപ്പോൾ അത് നമ്മൾ അത്താഴം കഴിക്കുന്ന ചെറിയൊരു പരിപാടിയിലാണ് കേട്ടോ. ഇനിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് രാവിലെയാണ് ഇനി ലാസ്റ്റ് ചൂണ്ടെടുത്ത് പൊക്കി നോക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ നദീംക്ക് ലാസ്റ്റ്, അതായത് നേരം വെളുത്ത് ഒരു 7 മണി ടൈമിൽ ഏറ്റവും അവസാന റൗണ്ടാട്ടോ കട്ടച്ചൂണ്ട പൊക്കുന്നത്. അപ്പോൾ നമ്മൾ വൈകുന്നേരം തുടങ്ങി ഒരു 3 തവണ കട്ടച്ചൂണ്ട പൊക്കൂട്ടോ. അപ്പോഴേക്കും നേരം വെളുക്കൂട്ടോ. അപ്പോൾ അതേ അവസാനമായിട്ട് അടിച്ചൊരു മീനെ കണ്ട, ചെറിയതാട്ടോ, ചെറിയൊരു കുഞ്ഞം ചെമ്പല്ലിയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ അഭിപ്രായം, വീഡിയോ മോശമാണെങ്കിലും മോശം, നല്ലതാണെങ്കിൽ നല്ലത്, എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. കാരണം നിങ്ങളുടെ ഇനിയുള്ള സപ്പോർട്ടാണ് നമ്മുടെ ഊർജ്ജം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ പോരായ്മകളെല്ലാവരും പറയണം. അപ്പോൾ ഇത്രയും ചെമ്പല്ലിയായിട്ട് നമുക്ക് അവസാനമായിട്ട് കിട്ടിയത്. അപ്പോൾ അതേ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ.